വീട്ടിലേക്ക് നല്ല ഹൈപ്പർ ആക്റ്റീവ് ആയുള്ള ചെറിയ ടോയ് ബ്രീഡ്, അങ്ങനെ ബ്രീഡ് നോക്കുന്ന കൂട്ടുകാർക്ക് നമ്മുടെ ജാക്ക് റസലിന്റെ കുറച്ച് പപ്പീസ് കറന്റ് അവൈലബിൾ ആണ്. വളരെ ലോ മെയിൻ്റെനൻസ് ഉള്ള ബ്രീഡാണ്, നല്ല രീതിയിൽ ഹൈപ്പർ ആക്റ്റീവ് ആണ്. അപ്പോൾ വീട്ടിലേക്ക് നല്ലൊരു പെറ്റായിട്ടോ ഒരു കമ്പാനിയായിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബ്രീഡാണ് ജാക്ക് റസൽ. പഴയ കാലത്തൊക്കെ ഈ ബ്രീഡിനെ കൊണ്ട് ഈ പറഞ്ഞ ചെറിയ പ്രയർ ഹാബിറ്റ്സ് അങ്ങനെയൊക്കെ ചെറിയ ഇരകളൊക്കെ ഈ പറഞ്ഞ ഹണ്ടിങ് പർപ്പസിന് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഹൈപ്പർ ആക്റ്റീവ് ഉള്ള ബ്രീഡാണ്. അപ്പോൾ ജാക്ക് റസലിന്റെ പപ്പീസ് വേണ്ടി വാട്സപ്പ് ചെയ്യാൻ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ എറണാകുളം തന്നെ, ഡെലിവറി എല്ലാം അവൈലബിൾ ആണ്.